അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ എഗ്ഗ് ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സൺഗണൂർ. അപ്പോൾ അവൾക്ക് ഇപ്പോൾ കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതെന്തിട്ട് രംഗമൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ നമ്മളെ പരിചയമുള്ളത് കൊണ്ട് അവൾ പ്രത്യേകിച്ചൊന്നും റിയാക്ട് ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനൊന്ന് തൊട്ട് നോക്കിയതാണ്. അപ്പോൾ അവൾക്ക് വലിയാണ്ട് പിടിക്കണമൊന്നുമില്ല. എന്നിരുന്നാലും ആ ഒരു പരിചയത്തിൻ്റെ പുറത്ത് അവൾ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ 2 മുട്ടയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റേ മരത്തിൻ്റെ സംഭവങ്ങളൊക്കെ, ചീള പോലത്തെ സംഭവങ്ങളൊക്കെ കിട്ടില്ലേ, അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ എഗ്ഗ് ചെയ്യാനായിട്ട് അവർക്ക് സെറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ എഗ്ഗ്